आवे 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 मरिया, आवे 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 मरिया, आवे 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 मरिया, आवे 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 मरिया। ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് പതിറ്റാണ്ട് നീണ്ട സമരമുറകളിലൂടെ ഭാരതം സ്വാതന്ത്ര്യം നേടിയ സുന്ദര സുദിനം. ഈ ദിനത്തിന്റെ 73-ാം വാർഷികം ആഘോഷിക്കുന്ന ദിനത്തിൽ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശയുടെയും അഭിമാനത്തിന്റെയും ഒരു ദിനം കൂടിയാണ്. നമ്മുടെ മാതാവായി പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട പുണ്യദിനം. പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ എല്ലാവരുടെയും അമ്മയാണ്. പിശാചിന്റെ തല തകർത്ത് പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും നമുക്ക് മോചനം നൽകിയ, നമ്മുടെ അപേക്ഷകൾ ഒരിക്കലും നിരസിക്കാതെ അവയെല്ലാം തന്റെ തിരുക്കുമാരന് മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്യം വഹിക്കുന്നവളാണ് അമ്മ. പരിശുദ്ധ കന്യകാമാതാവിന്റെ സ്വർഗാരോഹണം രണ്ട് കാര്യങ്ങൾ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ഒന്നാമതായി ഈ ലോകത്തിൽ നിന്നുള്ള മറിയത്തിന്റെ കടന്നുപോകൽ, രണ്ടാമതായി സ്വർഗത്തിലേക്കുള്ള മറിയത്തിന്റെ മഹത്വപൂർണമായ പ്രവേശനം. 1950 നവംബർ 1-ാം തീയതി 12-ാം പീയസ് പാപ്പയാണ് അത്യുദാരനായ ദൈവം എന്ന പ്രമാണം വഴി മാതാവിന്റെ സ്വർഗാരോഹണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. പരിശുദ്ധ കന്യകാമറിയം ആത്മശരീരങ്ങളോടെ ഈ ലോകത്തിൽ നിന്ന് സ്വർഗപ്രവേശനം ചെയ്യപ്പെട്ടു എന്ന സത്യം വിശ്വസിച്ചേറ്റു പറയുകയാണ് നാം ഈ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ. തിരുവചനത്തിൽ നാം ഇപ്രകാരം കാണുന്നു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. എന്താണ് സത്യം? ഈശോ പറയുന്നു, പിതാവേ നിന്റെ വചനങ്ങളാണല്ലോ സത്യം, നിന്നെയും നിന്റെ പുത്രനെയും അറിയുക എന്നതാണ് സത്യം. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത് വചനമറിയുന്നവൻ സത്യമറിയുന്നു, സത്യമറിയുന്നവൻ ദൈവത്തെ അറിയുന്നു, അങ്ങനെ അവൻ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്നു. എന്നാൽ ഇന്ന് നാം സ്വതന്ത്രരല്ല, കാരണം ഒട്ടേറെ ഭൗതിക സുഖങ്ങളിലും ആഡംബരങ്ങളിലും ജീവിക്കുന്നവരാണ് നാം. അതുകൊണ്ട് പലപ്പോഴും ദൈവത്തെ നാം കാണാറില്ല. മനുഷ്യൻ അവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു. അതിന് പ്രത്യാഘാതങ്ങൾക്കാണ്, ദുരിതങ്ങൾക്കാണ് കേരള ജനത ഇന്ന് സാക്ഷിയാവുന്നത്. കർത്താവായ ഈശോ മിശിഹായിലാണ് അനശ്വരമായ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം നേടിയെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് സന്തോഷവും സമാധാനവുമാണ്. ഇന്ന് ഈ ലോകത്തിൽ മനുഷ്യനില്ലാത്തതും ഇതുതന്നെയാണ്. അതിനാൽ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നാം നേടിയെടുക്കേണ്ടത് ഈ സന്തോഷവും സമാധാനവുമാണ്. സ്വാതന്ത്ര്യം ഇഹലോക ജീവിതത്തിന് ഭാസുരമായ ഒരു ഭാവി വാഗ്ദാനം ചെയ്യുമ്പോൾ പരിശുദ്ധ കന്യകാമാതാവിന്റെ സ്വർഗാരോഹണം നമ്മൾ ഉണർത്തുന്നത് ആധ്യാത്മിക ജീവിതത്തിന്റെ ശീതള ചായയിൽ, അതായത് സ്വർഗത്തിൽ നമുക്കും എത്തിച്ചേരാമെന്നുള്ള ഒരു പ്രത്യാശയാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പ്രാർത്ഥനയും പുണ്യപ്രവർത്തനങ്ങളും വഴി സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ജീവിതവും. പ്രകൃതി ദുരന്തങ്ങളാലും പകർച്ചവ്യാധികളാലും വലിയുന്ന ലോക ജനതയ്ക്ക് വേണ്ടി മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാൾ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വാതന്ത്ര്യ ദിനത്തിന്റെയും പരിശുദ്ധ മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളിന്റെയും ആശംസകൾ ഏവർക്കും നേരുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്. തലമുറകൾ തോറും പാടും ഭാഗ്യവതീ അമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതീ അമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ.